പ്രയാണ വിളംബര ജാഥയിൽ നിങ്ങൾ ഓരോരുത്തരും പങ്കാളികളാവുക. നവംബർ 4 ചൊവ്വാഴ്ച രാവിലെ 9:30 സ്കൂളിൽ നിന്ന് ആരംഭിക്കുന്ന പ്രൗഢഗംഭീര ഘോഷയാത്രയോടെ 6-ാമത് ഹാസ്യ ഉപജില്ലാ സ്കൂൾ കായിക ഉപജില്ലയിലെ 80 സ്കൂളുകളിൽ നിന്നെത്തുന്ന 1600-ഓളം കായിക പ്രതിഭകളും സ്കൗട്ട്, NCC, റെഡ് ക്രോസ്, ഗൈഡ് യൂണിറ്റുകളും അണിനിരക്കുന്നതുൾ കായിക മേള ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യും. നവംബർ 6 വൈകുന്നേരം സ്കൂൾ മാനേജർ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. കായിക മേളയുടെ ഭാഗമായി ഇന്ന് രാവിലെ കക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ച ദീപശിഖാ പ്രയാണം മലയോര മേഖലയുടെ പ്രവേശന കവാടമായ ഉടയഞ്ചാലിലെത്തി നിരവധി പൂർവ്വ വിദ്യാർത്ഥികളായ കായികയും സ്കൂൾ വിദ്യാർത്ഥികളുടെയും അകമ്പടിയോടെ ഇതാ വിളംബര ഘോഷയാത്രയായി ഇതുവഴി കടന്നു വരികയാണ്. രാജപുരത്തിന്റെ രാജവീഥികളെ പുളകിതമാക്കിക്കൊണ്ട് ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വരുന്ന ദീപശിഖാ പ്രയാണ വിളംബര ജാഥയിൽ നിങ്ങൾ യന്ത്രവൽകൃത ലോകത്തിന്റെ പുതിയ നീതികളെ നാളെ പുലരുമ്പോൾ സമവാക്യങ്ങൾ നിഷ്കളങ്കതയുടെ നിറകുടമായ രാജപുരത്തിത കായികാവേശത്തിന്റെ ഉത്സവ ചന്തം പെയ്തിറങ്ങുകയായി. 6-ാമത് ഹോസ്റ്റൽ ഉപജില്ലാ സ്കൂൾ കായിക തങ്ങളുടെ അധ്വാന മികവ് കൊണ്ട് ഫലഭൂയിഷ്ഠമാക്കിയ മണ്ണുകൂടിയാണ് രാജപുരത്തിന്റെ തോളോട് തോളൊരു മോളി ഫാമിലി ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനിയിൽ നവംബർ 4-5 നടക്കുന്ന 6-ാമത് ഹോസ്റ്റൽ ഉപജില്ലാ സ്കൂൾ കായിക മേളയുടെ ഭാഗമായി ഇന്ന് രാവിലെ കക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് ആരംഭിച്ച ദീപശിഖാപ്രയാണിത മലയോര മേഖലയുടെ പ്രവേശന കവാടമായ ഉടയഞ്ചാലിൽ ഇവരിവിടുന്ന് ഇവിടുന്ന് കുറച്ച് അപ്പുറത്ത് എടുത്തതാണ്.
പയ്യെ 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 ജോങ് ചെയ്ത് പയ്യെ പയ്യെ വാ ലൈനായിട്ട് വേണം കേട്ടാ ഫ്രണ്ട് അവരുടെ പുറകിലെ ഈ പ്രദേശത്തെ ഇന്നത്തെ ഉയർത്തുവാൻ യത്നിച്ച
അതിമനോഹരമായ പ്രോസത്തയ്യാറാക്കുമ്പോൾ അതിനുവേണ്ടി പരസ്യത്തിലൂടെ സഹകരിച്ച ഒരുപാട് മഹത് വ്യക്തികളും ഏതാണ്ട് 72,000 രൂപയോളം പരസ്യത്തിന് ഈ പ്രോസസ്സിൽ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി ആളുകൾ സഹകരിക്കുകയും ഞങ്ങൾ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ച ഒരു കാര്യമെന്ന് പറയുന്നത് ഇതിന്റെ അവസാന ഘട്ടമായപ്പോഴേക്കും ഇങ്ങോട്ട് ഫോൺ ചെയ്ത് ഞങ്ങളുടെ സ്ഥാപനത്തിലെ ആശംസ അല്ലെങ്കിൽ ഞങ്ങളുടെ കുടുംബത്തിലെ ആശംസ ഇതിനകത്തേക്ക് ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വിളിച്ചപ്പോൾ അവരെ നിരാശപ്പെടുത്തേണ്ടി വന്നു എന്നത് എന്നെ സംബന്ധിച്ചോളം ഈ സംഘാടക സമിതിയെ സംബന്ധിച്ചോളം ഇത്തരമൊരു സംരംഭം തുടങ്ങിയപ്പോൾ സന്തോഷപ്പെടുന്ന കാര്യമാണ്. ഇവിടെ അത്തരത്തിൽ ഫോണിലൂടെ ആവശ്യപ്പെട്ട് അത് അംഗീകരിക്കാൻ പറ്റാതെ പോയെങ്കിലും അവരുടെ സഹകരണ മനോഭാവത്തോട് നന്ദി പ്രകാശിപ്പിച്ചോളാം. ഈ സംരംഭത്തിന് വലിയ പിന്തുണ നൽകിയ പണ്ടത്തെ പിന്തുണ നൽകിയ അതുപോലെ തന്നെ ഇതിന്റെ എഴുത്തോടും ഗോഡിൽ സമർപ്പിച്ച് വേണ്ടത്ര നിർദ്ദേശങ്ങളും പരിഷ്കാരങ്ങളും നിൽക്കുന്നതിന് വേണ്ടി ആവശ്യമായ പ്രതികരണങ്ങൾ ചെയ്തിരുന്ന എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരോടും ഈ നാടിന്റെ മുഴുവൻ വ്യാപാരി വ്യവസായ സുഹൃത്തുക്കളോടും അഭിനയ കൗൺസിലറോടുമുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഈ പ്രൊഫസർ പ്രകാശനം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ ഈ പ്രൊഫസർ പ്രകാശനം ചെയ്യുന്നത് ഇതിന്റെ പ്രൊഫസറിന്റെ ഏറ്റവും പിൻഭാഗത്ത് നമ്മൾ പരസ്യമായി നൽകിയിരിക്കുന്നു ആശ്രം സ്ഥാപിച്ചു ചെയ്യുന്നത് ഇന്നാണ്ട് ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ധനകാര്യ സ്ഥാപനമാണ് ഫെഡറൽ ബാങ്ക്. അതിന്റെ രാജ്യം ശാഖ മാനേജറാണ്. വളരെ പോസിറ്റീവായിട്ട് ഈ സംരംഭത്തോട് സഹകരിച്ച അദ്ദേഹം തന്നെയാണ് ഈ പ്രതികരിച്ചു വാങ്ങാൻ ഏറ്റവും അനുയോജ്യമായ വ്യക്തിയെന്ന് ഇന്ന് രാവിലെ സന്തോഷത്താൻ പറഞ്ഞപ്പോൾ അത് ഏറ്റവും സന്തോഷത്തോടുകൂടി ഇവരുടെ സ്റ്റാഫ് സംഘാടക സമിതിയിൽ സ്വീകരിക്കുകയും അത് നൽകുന്നതിന് വേണ്ടി നമ്മുടെ ഈ സ്കൂളിന് വേണ്ടി ഇന്ന് ഏറ്റവും കൂടുതൽ അധ്വാനിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ മാനേജർ ബഹുമാനപ്പെട്ട ഷാജിയത്ത് അത് നൽകേണ്ടതാണ് എന്നുള്ള ഉദ്ദേശം വന്നപ്പോൾ അത് ഏറ്റവും സന്തോഷത്തോടുകൂടി അംഗീകരിക്കപ്പെടുകയും അതിൻ്റെ ഭാഗമായി അതോടെ നിറവേറ്റപ്പെടുകയും അതുകൊണ്ട് ഈ പ്രൊഫസർ ബഹുമാനപ്പെട്ട ബാങ്ക് മാനേജർക്ക് നൽകി പ്രകാശനം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയങ്കരനായ സ്കൂൾ മാനേജർ പ്രവർത്തന ഷാജി പഠിക്കുന്നതിനെ ഏറെ ആദരവോടെ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.